പ്രിയപ്പെട്ട കുട്ടികളെ നമ്മുടെ സെക്കൻഡ് യൂണിറ്റ് ആയ സൊല്യൂഷന്റെ അവസാനത്തെ ക്ലാസ് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് എന്ന് പഠിച്ചു അല്ലേ. നമുക്ക് നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ആണ് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തെ രണ്ട് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷറും എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് ബാക്കിയുള്ള രണ്ട് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസിനെ കുറിച്ച് പഠിക്കാം. അപ്പോ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡിപ്രഷൻ ഓഫ് ഫ്രീസിംഗ് പോയിന്റ് ആണ്. അപ്പൊ എന്താണ് ഫ്രീസിംഗ് പോയിന്റ് എന്ന് നിങ്ങൾക്ക് ആദ്യം അറിയണം. ഒരു സബ്സ്റ്റൻസിന്റെ ഫ്രീസിംഗ് പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ വാട്ടറിന്റെ ഫ്രീസിംഗ് പോയിന്റ് എടുക്കാം, 0 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മൾ വാട്ടറിന്റെ ഫ്രീസിംഗ് പോയിന്റ് ആയിട്ട് എടുക്കുന്നത്. ആ ടെമ്പറേച്ചറിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ വാട്ടർ എന്ത് ചെയ്യാൻ തുടങ്ങുന്നു? ഫ്രീസ് ചെയ്യാൻ തുടങ്ങുന്നു. അതായത് ഐസ് ഫോം ചെയ്യാൻ തുടങ്ങുന്നു. എന്നാൽ കംപ്ലീറ്റ് വാട്ടറും ഐസായിട്ട് മാറിയിട്ടുണ്ടാവില്ല അല്ലേ. അതായത് അവിടെ ഐസും ഉണ്ടായിരിക്കും, എന്നാൽ കുറഞ്ഞ അളവിൽ എന്താണ് വാട്ടറും അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് വാട്ടറും ഐസായിട്ട് കൺവേർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ടെമ്പറേച്ചറാണ് അല്ലേ. അപ്പൊ ഫ്രീസിംഗ് പോയിന്റ് ഓഫ് എ സബ്സ്റ്റൻസ് ഇസ് ദ ടെമ്പറേച്ചർ അറ്റ് വിച്ച് ഇറ്റ്സ് സോളിഡ് ഫേസ് ഈസ് ഇൻ ഡൈനാമിക് ഇക്വിലിബ്രിയം വിത്ത് ലിക്വിഡ് ഫേസ് എന്ന് പറയാം. അതായത് സോളിഡ് ഫേസ് ആയി കൺവേർട്ട് ചെയ്യാൻ തുടങ്ങി, ലിക്വിഡ് ഫേസിൽ നിന്ന് സോളിഡ് ഫേസ് ആയി മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ആ രണ്ട് ഫേസും ഒരു ഇക്വിലിബ്രിയത്തിൽ നിൽക്കുന്ന ടെമ്പറേച്ചറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അതിന്റെ ഫ്രീസിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ഈ പോയിന്റിൽ അതിന്റെ വേപ്പർ പ്രഷറിന്റെ പ്രത്യേകത എന്താണ്? ഒരു സബ്സ്റ്റൻസിന്റെ ഫ്രീസിംഗ് പോയിന്റിൽ അതിന്റെ ലിക്വിഡ് ഫേസിന്റെയും അതിന്റെ സോളിഡ് ഫേസിന്റെയും വേപ്പർ പ്രഷർ സെയിം ആയിരിക്കും. അതായത് 0 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ വാട്ടർ ഫ്രീസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഈ 0 ഡിഗ്രി സെൽഷ്യസിൽ വാട്ടറിന്റെ ഫ്രീസിംഗ് വാട്ടറിന്റെ വേപ്പർ പ്രഷറും ഐസിന്റെ വേപ്പർ പ്രഷറും സെയിം ആയിരിക്കും. അതിന്റെ ലിക്വിഡ് ഫേസിന്റെയും അതിന്റെ സോളിഡ് ഫേസിന്റെയും വേപ്പർ പ്രഷർ ഈക്വൽ ആയിട്ട് വരുന്ന ടെമ്പറേച്ചറിനെയാണ് നമ്മൾ അതിന്റെ ഫ്രീസിംഗ് പോയിന്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇനി ഇപ്പൊ നമ്മൾ വാട്ടറിന്റെ ഫ്രീസിംഗ് പോയിന്റിനെ കുറിച്ച് പറഞ്ഞു. നമ്മൾ വാട്ടറിലേക്ക് കുറച്ച് നോൺ വോളറ്റൈൽ സൊല്യൂട്ട് ആഡ് ചെയ്താൽ, കുറച്ച് സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ ഉപ്പ് നമ്മൾ വാട്ടറിലേക്ക് ആഡ് ചെയ്തു എന്ന് വിചാരിക്കാം, എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ മുമ്പ് പഠിച്ചു, ഒരു നോൺ വോളറ്റൈൽ സൊല്യൂട്ട് ഒരു സോൾവെന്റിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വേപ്പർ പ്രഷർ എന്ത് ചെയ്യാൻ തുടങ്ങുന്നു? ഡിക്രീസ് ചെയ്യാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ വാട്ടറിലേക്ക് സോഡിയം ക്ലോറൈഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വേപ്പർ പ്രഷർ ഡിക്രീസ് ചെയ്യുന്നു. അപ്പൊ എന്താ സംഭവിക്കുക? ഈ കുറഞ്ഞ വേപ്പർ പ്രഷർ ആദ്യത്തേതിനേക്കാളും കുറഞ്ഞു. അപ്പോ അതിന്റെ സോളിഡ് സോൾവെന്റ്, അതായത് ഐസിന്റെ വേപ്പർ പ്രഷറിലേക്ക് അതിന് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ഐസിന്റെ വേപ്പർ പ്രഷറിലേക്ക് എത്താൻ പറ്റും. കാരണം ഓട്ടോമാറ്റിക്കലി അതിന്റെ വേപ്പർ പ്രഷർ കുറഞ്ഞു അല്ലെ. നമ്മൾ നോൺ വോളറ്റൈൽ സൊല്യൂട്ട് അതിലേക്ക് ആഡ് ചെയ്തപ്പോ അതിന്റെ വേപ്പർ പ്രഷർ കുറഞ്ഞു. അപ്പോ ഐസിന്റെ വേപ്പർ പ്രഷറിലേക്ക്, ഐസിന്റെ വേപ്പർ പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കുറവായിരിക്കും. കാരണം സോളിഡ് ആണ്, സോളിഡ് സോൾവെന്റ് ആണ്, സോളിഡിന്റെ വേപ്പർ പ്രഷർ കുറച്ചുകൂടെ കുറവാണ്. അപ്പോ ആ വേപ്പർ പ്രഷറിലേക്ക് അതിന് അധികം ടെമ്പറേച്ചർ വേണ്ട, വളരെ കുറഞ്ഞ ടെമ്പറേച്ചറിൽ തന്നെ അത് എന്ത് ചെയ്യുന്നു, ആ സോളിഡ് സോൾവെന്റിന്റെ വേപ്പർ പ്രഷറിലേക്ക് എത്തും അല്ലെ. കാരണം നമ്മൾ നോൺ വോളറ്റൈൽ സൊല്യൂട്ട് ആഡ് ചെയ്തപ്പോ വേപ്പർ പ്രഷർ കുറച്ച് കുറഞ്ഞു. അപ്പോ കുറഞ്ഞ അളവിലുള്ള സോളിഡ് സോൾവെന്റിന്റെ വേപ്പർ പ്രഷറിലേക്ക് അതിനെന്ത് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടി കുറഞ്ഞ ടെമ്പറേച്ചറിൽ അതിനെത്താൻ പറ്റും. കൂടുതൽ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചുകൂടെ കുറഞ്ഞ ടെമ്പറേച്ചറിൽ സോൾവെന്റ്, പ്യുവർ സോൾവെന്റ് എത്തുന്നതിനേക്കാളും കുറഞ്ഞ ടെമ്പറേച്ചറിൽ എന്ത് ചെയ്യാൻ പറ്റും, സൊല്യൂഷന് സോളിഡ് ഫേസിന്റെ വേപ്പർ പ്രഷറിലേക്ക് എത്താൻ പറ്റും അല്ലേ. നമുക്കിവിടെ ഒരു ഗ്രാഫ് കാണാൻ പറ്റും. ഈ ഗ്രാഫിൽ ഇപ്പൊ നിങ്ങൾ കണ്ടു എ ബി എന്ന് പറയുന്ന ഈ ഗ്രാഫിന്റെ ഭാഗം നോക്കുക. ഇത് ലിക്വിഡ് സോൾവെന്റിന്റെ, അതായത് വാട്ടറിന്റെ ഫ്രീസിംഗ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ടെമ്പറേച്ചർ, നേരത്തെ നമ്മൾ കഴിഞ്ഞ കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയിൽ നമ്മൾ ടെമ്പറേച്ചർ കൂട്ടുകയായിരുന്നു ചെയ്തത്. അതായത് അവിടെ എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് ആണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇവിടെ ടെമ്പറേച്ചർ കുറച്ചുകൊണ്ടുവരികയാണ്. ടെമ്പറേച്ചർ കുറച്ചുകൊണ്ട് വരുന്നതിനനുസരിച്ച് വേപ്പർ പ്രഷറിന് എന്താ സംഭവിക്കുന്നത്? വേപ്പർ പ്രഷറും കുറഞ്ഞു കുറഞ്ഞു വരുന്നു അല്ലെ. എ ബി എന്ന് പറയുന്ന ഈ ഭാഗം കാണാം. ഇവിടെ വേപ്പർ പ്രഷർ, ടെമ്പറേച്ചർ കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനനുസരിച്ച് വേപ്പർ പ്രഷറും എന്ത് ചെയ്യാണ്, കുറഞ്ഞു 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 വരുന്നു അല്ലെ. ഇനി ഈ ബി എന്ന് പറയുന്ന പോയിന്റിൽ എന്താ സംഭവിക്കുന്നത്? ഈ ബി എന്ന് പറയുന്ന പോയിന്റിൽ അവിടെ സോളിഡ് ഫോം അപ്പിയർ ചെയ്യാൻ തുടങ്ങുകയാണ്.
അതായത് വാട്ടറിന്റെ സോളിഡ് ഫേസിലേക്ക് കൺവേർട്ട് ചെയ്യാൻ തുടങ്ങുന്നു, ഐസ് ഫോം ചെയ്യാൻ തുടങ്ങുന്നു അല്ലെ. ഈ പോയിന്റിൽ ഐസ് ഫോം ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോ ഇവിടെ ഈ പോയിന്റിൽ ലിക്വിഡ് സോൾവെന്റിന്റെയും സോളിഡ് സോൾവെന്റിന്റെയും വേപ്പർ പ്രഷർ എന്തായി? ഈക്വൽ ആണ് ഈ പോയിന്റ് അല്ലെ. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടെമ്പറേച്ചർ നമുക്ക് കാണാൻ പറ്റും. ആ കറസ്പോണ്ടിങ് ടെമ്പറേച്ചറിന് നമുക്ക് T0F എന്നെടുക്കാം. എന്താണ് T0F എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ദ ഫ്രീസിംഗ് പോയിന്റ് ഓഫ് പ്യുവർ സോൾവെന്റ്. പ്യുവർ സോൾവെന്റിന്റെ ഫ്രീസിംഗ് പോയിന്റ് ആണ് T0F, പ്യുവർ വാട്ടറിന്റെ ഫ്രീസിംഗ് പോയിന്റ്. ഓക്കെ, ഇനി നമ്മൾ ഈ ബിയിൽ നിന്ന് വീണ്ടും നമ്മൾ ടെമ്പറേച്ചർ കുറച്ചാൽ, വീണ്ടും നമ്മൾ ടെമ്പറേച്ചർ കുറച്ചു കൊണ്ടുവന്നാൽ എന്താ സംഭവിക്കുക? അവിടെ ഈ പോയിന്റിൽ ഐസ് ഫോം ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും നമ്മൾ തണുപ്പിച്ചാൽ, വീണ്ടും ടെമ്പറേച്ചർ നമ്മൾ കുറച്ചാൽ കംപ്ലീറ്റ് വാട്ടറും എന്തായിട്ട് മാറും? സോളിഡിഫൈ ചെയ്യാൻ തുടങ്ങും. കംപ്ലീറ്റ് വാട്ടറും ഐസായിട്ട് മാറാൻ തുടങ്ങും. അപ്പോ ഈ ഇവിടെ കംപ്ലീറ്റ് വാട്ടറും ഐസായിട്ട് മാറിയാൽ എന്താ സംഭവിക്കുക? വേപ്പർ പ്രഷർ വളരെ കൂടുതലായിട്ട് കുറയാണ്. ഇവിടെ നമുക്ക് നല്ല നന്നായിട്ട് കുറയുന്നത് കാണാം. ഇതുവരെ ഒരു റെഗുലർ ഡിക്രീസ് ആണ് നമ്മൾ കണ്ടത് അല്ലെ. ഇവിടെ നിന്ന് ഈ ബിയിൽ നിന്ന് ഇവിടെ താഴോട്ട് വളരെ സ്റ്റീപ്പായിട്ട് പോകുന്നു. അതായത് വളരെ കൂടിയ അളവിൽ വേപ്പർ പ്രഷർ കുറയുന്നു. എന്താ കാരണം? ഇവിടെ ഈ പോയിന്റിൽ നിന്ന് വീണ്ടും നമ്മൾ ടെമ്പറേച്ചർ കുറച്ചാൽ, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ തണുപ്പിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കംപ്ലീറ്റ് വാട്ടറും ഐസായിട്ട് മാറി. ഐസിന്റെ വേപ്പർ പ്രഷർ വളരെ കുറവാണ് അല്ലെ. സോളിഡ് ഫോം ആകുമ്പോൾ വേപ്പർ പ്രഷർ വളരെ കുറവാണ്. അതായത് വേപ്പർ പ്രഷർ വളരെ കുറഞ്ഞ അളവിൽ എന്ത് ചെയ്യാൻ തുടങ്ങുന്നു? കുറയാൻ തുടങ്ങുന്നു, കുറയുന്നു അല്ലെ. അപ്പോ ഇവിടെ ഈ ബി എന്ന് പറയുന്ന പോയിന്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടെമ്പറേച്ചർ നമ്മൾ എടുത്തു. അതാണ് പ്യുവർ വാട്ടറിന്റെ ഫ്രീസിംഗ് പോയിന്റ് T0F. ഇനി നമ്മൾ ഈ വാട്ടറിലേക്ക് സോഡിയം ക്ലോറൈഡ് ആഡ് ചെയ്തു, അല്ലെങ്കിൽ ഒരു നോൺ വോളറ്റൈൽ സൊല്യൂട്ട് ആഡ് ചെയ്തു. അപ്പൊ എന്താ സംഭവിക്കുക? വേപ്പർ പ്രഷർ കുറയും അല്ലെ. വേപ്പർ പ്രഷർ കുറയുന്നു. അതുകൊണ്ട് നമുക്ക് വൈ ആക്സിസിൽ വേപ്പർ പ്രഷർ ആണുള്ളത്. ഈ പ്യുവർ സോൾവെന്റിനേക്കാളും വേപ്പർ പ്രഷർ കുറവായതുകൊണ്ട് നമുക്ക് സൊല്യൂഷന്റെ ഗ്രാഫ് ഇതിന് താഴെയാണ് കാണിക്കാൻ പറ്റുക. കാരണം ഇതിനേക്കാളും വേപ്പർ പ്രഷർ എന്താണ്? കുറവാണ് അല്ലെ. അപ്പൊ നമുക്ക് ഇവിടെ ഡിയിൽ നിന്ന് തുടങ്ങുന്ന ഈ DE എന്ന് പറയുന്ന ഈ ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. ഇവിടെ സൊല്യൂഷൻ, അതായത് നമ്മൾ അതിലേക്ക് സോഡിയം ക്ലോറൈഡ് നോൺ വോളറ്റൈൽ സൊല്യൂട്ട് ആഡ് ചെയ്തതിന് ശേഷമുള്ള ഫ്രീസിംഗ് പോയിന്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ ഈ സൊല്യൂഷനെ ടെമ്പറേച്ചർ നമ്മൾ കുറച്ചു കൊണ്ടുവരികയാണ്. ടെമ്പറേച്ചർ കുറച്ചു കൊണ്ടുവരുന്നതിനനുസരിച്ച് അതിന്റെ വേപ്പർ പ്രഷറും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. എന്നാൽ ഈ പോയിന്റിൽ എത്തിയപ്പോൾ, ഇത്രയും ടെമ്പറേച്ചർ ഉള്ള സമയത്ത് അത് സോളിഡ് ഫോമിലേക്ക് മാറുന്നില്ല. അതായത് സോളിഡ് ഫേസിന്റെയും ലിക്വിഡ് ഫേസിന്റെയും വേപ്പർ പ്രഷർ ഈക്വൽ ആവുന്നില്ല അല്ലെ. കാരണം ഇവിടെ ടെമ്പറേച്ചർ കുറച്ച് കൂടുതലാണ്. നമ്മൾ വീണ്ടും അതിനെന്ത് ചെയ്യണം? വീണ്ടും അതിനെ തണുപ്പിക്കണം. വീണ്ടും അതിന് ടെമ്പറേച്ചർ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ഈ പോയിന്റിലെത്തിയപ്പോൾ, ഇ എന്ന് പറയുന്ന ഈ പോയിന്റിലെത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? അതിന്റെ വേപ്പർ പ്രഷർ എന്തിന് ഈക്വലായി? സോളിഡ് ഫോമിന്റെ വേപ്പർ പ്രഷറിന് ഈക്വലായി അല്ലെ. ഈ പോയിന്റിൽ സൊല്യൂഷൻ എന്ത് ചെയ്യാൻ തുടങ്ങുന്നു? ഫ്രീസ് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പൊ ഈ ഇ എന്ന് പറയുന്ന ഈ പോയിന്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടെമ്പറേച്ചർ നമുക്ക് എടുക്കാം TF. ഈ TF എന്ന് പറയുന്ന പോയിന്റ് ആണ് എന്ത്? സൊല്യൂഷന്റെ ഫ്രീസിംഗ് പോയിന്റ് ആയിട്ട് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ TF എന്ന് പറയുന്ന പോയിന്റ് T0Fനേക്കാളും കുറഞ്ഞ ടെമ്പറേച്ചർ ആണ് TF അല്ലെ. അപ്പൊ ഇതിന്റെ ഡിഫറൻസ്, ഈ T0Fന്റെ അതായത് പ്യുവർ സോൾവെന്റിന്റെയും TF അതായത് സൊല്യൂഷന്റെയും ഫ്രീസിംഗ് പോയിന്റിന്റെ ഡിഫറൻസിനെയാണ് നമ്മൾ ΔTF എന്ന് പറയുന്നത്. ΔTF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ്. ഓക്കെ, അപ്പോ എന്താണ് ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാല് T0F - TF, അതായത് ഫ്രീസിംഗ് പോയിന്റ് ഓഫ് പ്യുവർ സോൾവെന്റ് മൈനസ് ഫ്രീസിംഗ് പോയിന്റ് ഓഫ് സൊല്യൂഷൻ, അതിന്റെ ഡിഫറൻസിനെയാണ് നമ്മൾ ΔTF അല്ലെങ്കിൽ ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ് എന്നെടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ മുമ്പ് പഠിച്ച പോലെ തന്നെ ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ് ഒരു കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് നമുക്ക് അതിന് എങ്ങനെ കൊടുക്കാൻ പറ്റും? ΔTF ഈസ് പ്രപ്പോർഷണൽ ടു മൊളാലിറ്റി എന്ന് കൊടുക്കാം. ഓക്കെ, നമ്മൾ മുമ്പ് കൊടുത്തു അതുപോലെ തന്നെ. ഓക്കെ, അപ്പൊ ഈ പ്രൊപ്പോർഷണാലിറ്റി സിമ്പിൾ നമുക്ക് ഒഴിവാക്കാം. ΔTF ഈസ് ഈക്വൽ ടു KF × M. ΔTF ഈസ് ഈക്വൽ ടു KF × M. KF എന്ന് പറയുന്നത് ഒരു പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ് ആണ്. ഈ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റിന് നമുക്ക് മോളാർ ഡിപ്രഷൻ കോൺസ്റ്റന്റ് അല്ലെങ്കിൽ ക്രയോസ്കോപ്പിക് കോൺസ്റ്റന്റ് എന്ന് വിളിക്കാം. എന്താണ് മോളാർ ഡിപ്രഷൻ കോൺസ്റ്റന്റ് ഓർ ക്രയോസ്കോപ്പിക് കോൺസ്റ്റന്റ് എന്ന് വിളിക്കാം KFനെ. ഓക്കെ, ഇനി നമ്മളിവിടെ മൊളാലിറ്റി 1 ആയിട്ട് കൊടുത്താൽ നമുക്ക് എങ്ങനെയാണ് ഈ ക്രയോസ്കോപ്പിക് കോൺസ്റ്റന്റിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുക? വാട്ട് ഇസ് മീൻ ബൈ ക്രയോസ്കോപ്പിക് കോൺസ്റ്റന്റ് എന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും?
നമ്മൾ മൊറാലിറ്റി വണ് കൊടുക്കാം. എങ്ങനെ മൊറാലിറ്റി വണ്ണാവുന്നത് എപ്പോഴാണ്? വൺ മോൾ ഓഫ് സൊല്യൂട്ട് ഡിസോൾവ്ഡ് ഇൻ 1 kg ഓഫ് സോൾവെന്റ് അല്ലെ. വൺ മോൾ സൊല്യൂട്ട് ഡിസോൾവ്ഡ് ഇൻ 1 kg ഓഫ് സോൾവെന്റ് ആവുമ്പോഴാണ് മൊറാലിറ്റി എന്താവുന്നത്? വണ്ണാവുന്നത്. മൊറാലിറ്റി വണ്ണായാൽ നമുക്ക് ഈ ഇക്വേഷൻ എങ്ങനെ പറയാം? ഡെൽറ്റ ടി എഫ് ഈസ് ഈക്വൽ ടു കെ എഫ് എന്ന് പറയാം അല്ലെ. മൊറാലിറ്റി വണ്ണാണ്, കെ എഫ് ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ കെ എഫ്. അപ്പൊ നമുക്ക് ഈ കെ എഫിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും? കെ എഫ് ഈസ് അല്ലെങ്കിൽ ക്രയോസ്കോപ്പിക് കോൺസ്റ്റന്റ് ഈസ് the elevation, sorry, depression in freezing point, അല്ലെ. ഡെൽറ്റ ടി എഫ് ക്രയോസ്കോപ്പിക് കോൺസ്റ്റന്റ് ഡെൽറ്റ ടി എഫിന് ഈക്വൽ ആണ്. ക്രയോസ്കോപ്പിക് കോൺസ്റ്റന്റ് ഈസ് ദ ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ് വെൻ മൊറാലിറ്റി ഈസ് ഈക്വൽ ടു വൺ, അല്ലെങ്കിൽ വെൻ വൺ മോൾ ഓഫ് സൊല്യൂട്ട് ഡിസോൾവ്ഡ് ഇൻ 1 kg ഓഫ് സോൾവെന്റ് അല്ലെ. അപ്പൊ എന്താ, എങ്ങനെയാണ് കെ എഫിനെ ഡിഫൈൻ ചെയ്യുന്നത് നമ്മൾ പഠിച്ചു. ഇറ്റ് ഇസ് ദ ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ് വെൻ വൺ മോൾ ഓഫ് സൊല്യൂട്ട് ഡിസോൾവ്ഡ് ഇൻ 1 kg ഓഫ് സോൾവെന്റ് അല്ലെ. മൊറാലിറ്റി വൺ ആകുമ്പോൾ ഡെൽറ്റ ടി എഫിന് ഈക്വൽ ആയിട്ട് വരും കെ എഫ്. ഓക്കെ, ഇനി നമ്മൾ മൊറാലിറ്റിയുടെ ഇക്വേഷൻ എന്താ നമുക്കറിയാം. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് ഡബ്ല്യു ടു ഇൻറ്റു 1000 ഡിവൈഡഡ് ബൈ ഡബ്ല്യു വൺ ഇൻറ്റു എം ടു അല്ലെ. അത് നമുക്ക് ഈ ഡെൽറ്റ ടി എഫ് ഈസ് ഈക്വൽ ടു കെ എഫ് ഇൻറ്റു എം എന്ന് പറയുന്ന ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, ഇക്വേഷനിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, എമ്മിന് പകരം ഈ ഇക്വേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഡെൽറ്റ ടി എഫ് ഈസ് ഈക്വൽ ടു കെ എഫ് ഇൻറ്റു ഡബ്ല്യു ടു ഇൻറ്റു 1000 ഡിവൈഡഡ് ബൈ ഡബ്ല്യു വൺ ഇൻറ്റു എം ടു എന്ന് വരും അല്ലെ. എമ്മിന് പകരം നമ്മൾ ഈ ഇക്വേഷൻ കൊടുത്തു. ഇതിന് ഡബ്ല്യു ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വെയിറ്റ് ഓഫ് സൊല്യൂട്ട് ആണ്. ഡബ്ല്യു വൺ വെയിറ്റ് ഓഫ് സോൾവെന്റ് ആണ്. എം ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളിക്കുലാർ മാസ് ഓഫ് സൊല്യൂട്ട് ആണ്. അപ്പൊ ഈ ഇക്വേഷനിൽ നിന്ന് നമുക്ക് സൊല്യൂട്ടിന്റെ മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കാൻ പറ്റും. എം ടു എങ്ങനെയാ എം ടു കാണാം? ജസ്റ്റ് ഒന്ന് ഇക്വേഷൻ റീഅറേഞ്ച് ചെയ്താൽ മതി. എം ടു ഇസ് ഈക്വൽ ടു കെ എഫ് ഇൻറ്റു ഡബ്ല്യു ടു ഇൻറ്റു 1000 ഡിവൈഡഡ് ബൈ ഡബ്ല്യു വൺ ഇൻറ്റു ഡെൽറ്റ ടി എഫ്. ഓക്കെ, അപ്പൊ ഈ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റിന്റെ അപ്ലിക്കേഷൻസ് ആണ്. നമുക്ക് ഒന്ന് രണ്ട് അപ്ലിക്കേഷൻസ് ഡിസ്കസ് ചെയ്യാം. അപ്പൊ എന്താണ് ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ് എന്ന് നമ്മൾ പഠിച്ചു. ഒരു നോൺ വോളറ്റൈൽ സൊല്യൂട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സൊല്യൂഷന്റെ ഫ്രീസിംഗ് പോയിന്റ് കുറച്ചുകൂടെ കുറയ്ക്കാൻ പറ്റും അല്ലെ. ഇപ്പൊ വാട്ടർ 0°C ഫ്രീസ് ചെയ്യുന്നത്, എന്നാൽ വാട്ടറിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു നോൺ വോളറ്റൈൽ സൊല്യൂട്ട് നമ്മൾ വാട്ടറിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫ്രീസിംഗ് പോയിന്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 0°C നിന്ന് വീണ്ടും നമുക്ക് കുറയ്ക്കാൻ പറ്റും അല്ലെ. 0°C കുറഞ്ഞ ടെമ്പറേച്ചറിലായിരിക്കും പിന്നെ ആ സൊല്യൂഷൻ എന്ത് ചെയ്യുന്നത്? ഫ്രീസ് ചെയ്യുന്നത്. അതാണ് ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റിൽ നമ്മൾ പഠിച്ചത്. അപ്പോൾ അതിന്റെ ഒന്ന് രണ്ട് അപ്ലിക്കേഷൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ തണുപ്പുള്ള സമയങ്ങളിൽ, കോൾഡ് ക്ലൈമറ്റിൽ, നമ്മൾ വാഹനങ്ങളുടെ, കാറിന്റെ ഒക്കെ റേഡിയേറ്റേഴ്സിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ കുറച്ച് എഥിലിൻ ഗ്ലൈക്കോൾ ആഡ് ചെയ്യും. എന്തിനാണ് എഥിലിൻ ഗ്ലൈക്കോൾ ആഡ്? എഥിലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുമ്പോൾ ഒരു സെനോൺ വോളറ്റൈൽ സബ്സ്റ്റൻസ്. അതെന്ത് ചെയ്യുന്നു? അത് വാട്ടറിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുക? ഫ്രീസിംഗ് പോയിന്റിൽ എന്താ സംഭവിക്കുക? ഫ്രീസിംഗ് പോയിന്റ് കുറയും. അതായത് വാട്ടർ 0°C ഫ്രീസ് ചെയ്യുന്നതിന് പകരം അതിനേക്കാളും കുറഞ്ഞ ടെമ്പറേച്ചറിലേ ഫ്രീസ് ചെയ്യുള്ളൂ അല്ലേ. അപ്പോൾ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാലുള്ള മെച്ചം എന്താണ്? ഇൻ കോൾഡ് ക്ലൈമറ്റ് എഥിലിൻ ഗ്ലൈക്കോൾ ഇസ് മിക്സഡ് വിത്ത് വാട്ടർ ഇൻ കാർ റേഡിയേറ്റേഴ്സ്. എന്താ സംഭവിക്കുക? ബിക്കോസ് എഥിലിൻ ഗ്ലൈക്കോൾ ലോവേഴ്സ് ദ ഫ്രീസിംഗ് പോയിന്റ് ഓഫ് വാട്ടർ ആൻഡ് ഹെൻസ് വാട്ടർ ഇൻ കാർ റേഡിയേറ്റേഴ്സ് ഡസ് നോട്ട് ഫ്രീസ് ഈസിലി അല്ലെ. അവിടെ റേഡിയേറ്റേഴ്സിലുള്ള വാട്ടർ എന്ത് ചെയ്യില്ല? പെട്ടെന്ന് ഫ്രീസ് ആവില്ല. അതിന്റെ ഫ്രീസിംഗ് പോയിന്റ് കുറച്ചുകൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറയ്ക്കാൻ പറ്റും. അപ്പോൾ തണുപ്പുള്ള സമയങ്ങളിലാണ് നല്ല കോൾഡ് ക്ലൈമറ്റിൽ മേ ബി വാട്ടർ ഫ്രീസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വാട്ടർ ഫ്രീസ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് എഥിലിൻ ഗ്ലൈക്കോൾ കൂടി ആഡ് ചെയ്യും. അങ്ങനെയാകുമ്പോൾ വളരെ കുറഞ്ഞ ടെമ്പറേച്ചറിൽ, 0°C താഴ്ന്ന ടെമ്പറേച്ചറിലേ വാട്ടർ എന്ത് ചെയ്യാൻ തുടങ്ങുള്ളൂ? ഫ്രീസ് ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പൊ കാർ റേഡിയേറ്റേഴ്സിലുള്ള വാട്ടർ ഫ്രീസ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി അതിലേക്ക് എഥിലിൻ ഗ്ലൈക്കോൾ ആഡ് ചെയ്യുന്നു. അപ്പൊ എഥിലിൻ ഗ്ലൈക്കോൾ ആഡ് ചെയ്ത ഫ്രീസിംഗ് പോയിന്റ് എന്ത് ചെയ്യും? കുറച്ചുകൂടെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് താഴ്ത്താൻ പറ്റും അല്ലെ. ഇനി അതുപോലെ വേറൊരു ആപ്ലിക്കേഷനാണ്
ഈ കോൾഡ് കൺട്രീസിൽ നമ്മുടെ രാജ്യങ്ങളിലൊന്നും കാണാൻ പറ്റില്ല, വളരെ തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് തണുപ്പുള്ള സമയങ്ങളിൽ എന്താ സംഭവിക്കുക, ഈ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ഐസ് മൂടിക്കിടക്കുന്ന അവസ്ഥ വരും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഈ റോഡുകളിൽ ഉള്ള ഐസ് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി അവിടെയുള്ള ആളുകള് സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ കാൽഷ്യം ക്ലോറൈഡ് വിതറും. ഈ ഭാഗങ്ങളിൽ സോഡിയം ക്ലോറൈഡോ അല്ലെങ്കിൽ കാൽഷ്യം ക്ലോറൈഡോ എന്ത് ചെയ്യുന്നു, വിതറുന്നു. അതെന്തിനാണ് ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾ അതിലേക്ക് സോഡിയം ക്ലോറൈഡോ, അവിടെയുള്ള വാട്ടറിലേക്ക് സോഡിയം ക്ലോറൈഡോ കാൽഷ്യം ക്ലോറൈഡോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നോൺ വോളട്ടൈൽ സൊല്യൂട്ട് ആണ്. അതെന്ത് ചെയ്യും, അത് മിക്സ് ആയി കഴിഞ്ഞാൽ അവിടെയുള്ള വാട്ടറിന്റെ ഫ്രീസിംഗ് പോയിന്റ് എന്ത് ചെയ്യും, കുറച്ചുകൂടെ കുറയും അല്ലെ. 0°C ൽ ഒന്നും അത് എന്ത് ചെയ്യാൻ തുടങ്ങില്ല, അത് ഫ്രീസ് ചെയ്യാൻ തുടങ്ങില്ല. അതിനേക്കാളും കുറഞ്ഞ മൈനസിലേക്ക് പോകും. അതിനേക്കാളും കുറഞ്ഞ ടെമ്പറേച്ചറിൽ അത് എന്ത് ചെയ്യാൻ തുടങ്ങുന്നുള്ളൂ, ഫ്രീസ് ചെയ്യുന്നുള്ളൂ അല്ലെ. അപ്പോ അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ ഐസ് ഫോം ചെയ്യുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും, തടയാൻ പറ്റും. പെട്ടെന്ന് വാട്ടർ ഫ്രീസ് ആവുന്നില്ല. അങ്ങനെ ഐസിന്റെ ഫോമേഷൻ കുറച്ചുകൂടെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കോൾഡ് കൺട്രീസിൽ ആളുകൾ എന്ത് ചെയ്യുന്നു, റോഡുകളിലൊക്കെ എന്ത് ചെയ്യാൻ സോഡിയം ക്ലോറൈഡ് വിതറും. അപ്പോ രണ്ടാമത്തെ അപ്ലിക്കേഷൻ ആയിട്ട് എന്താ പറഞ്ഞത്, ഇൻ കോൾഡ് കൺട്രീസ് ഡ്യൂറിംഗ് വിന്റർ NaCl or CaCl2 ഈസ് യൂസ്ഡ് ടു റിമൂവ് ഐസ് ഇൻ ദ റോഡ് ബിക്കോസ് ബൈ അഡീഷൻ ഓഫ് സാൾട്ട് ഫ്രീസിംഗ് പോയിന്റ് ഓഫ് വാട്ടർ ഇസ് ലോവേർഡ് ടു സച്ച് ആൻ എക്സ്റ്റെൻഡ് ദാറ്റ് ഇറ്റ് ഡസ് നോട്ട് ഫ്രീസ് അറ്റ് ദാറ്റ് ടെമ്പറേച്ചർ അല്ലെ. അപ്പൊ നമ്മൾ സോഡിയം ക്ലോറൈഡ് ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 0°C ൽ ഒന്നും എന്ത് ചെയ്യാൻ തുടങ്ങില്ല, അവിടെ മഞ്ഞ് ഫോം ചെയ്യില്ല അല്ലെങ്കിൽ ഐസ് ഫോമേഷൻ നടക്കില്ല. അപ്പൊ കുറച്ചുകൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഐസ് ഫോമേഷനെ ഒന്ന് ലാഗ് ചെയ്യിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ കാൽഷ്യം ക്ലോറൈഡ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഫ്രീസിംഗ് പോയിന്റ് ഡിപ്രഷന്റെ രണ്ട് അപ്ലിക്കേഷൻസ് പറഞ്ഞു. കാർ റേഡിയേറ്റേഴ്സിൽ ഉള്ള വാട്ടറിൽ എത്തിലിൻ ഗ്ലൈക്കോൾ ആഡ് ചെയ്യുന്നു, കാരണം ആ വാട്ടർ പെട്ടെന്ന് ഫ്രീസ് ചെയ്യാതിരിക്കാൻ വേണ്ടി. അതുപോലെ കോൾഡ് കൺട്രീസിൽ വിന്റർ സീസണിൽ സോഡിയം ക്ലോറൈഡ് പോലെയുള്ള നോൺ വോളട്ടൈൽ സോൾട്ട് എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. കാരണം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള പെട്ടെന്ന് ഐസ് ഫോമേഷൻ അല്ലെങ്കിൽ പെട്ടെന്ന് മഞ്ഞ് ഫോം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് ഒരു പ്രോബ്ലം ഒന്ന് നോക്കാം. ഡിപ്രഷൻ ഫ്രീസിംഗ് പോയിന്റ് എന്ന് പറയുന്ന കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് പ്രോബ്ലംസ് വരാറുള്ളതെന്ന് ഒരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാൽക്കുലേറ്റ് ദ മാസ് ഓഫ് അസ്കോർബിക് ആസിഡ്, അതായത് വിറ്റാമിൻ സി, അതിന്റെ മോളിക്കുലാർ ഫോർമുല തന്നിട്ടുണ്ട്, C6H8O6 ടു ബി ഡിസോൾവ്ഡ് ഇൻ 75 grams ഓഫ് അസറ്റിക് ആസിഡ് ടു ലോവർ ഇറ്റ്സ് മെൽറ്റിംഗ് പോയിന്റ് by 1.5 kelvin. Kf തന്നിട്ടുണ്ട്, Kf is equal to 3.9 kelvin kilogram per mole. ഓക്കേ, അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെ തന്നിരിക്കുന്ന ഡാറ്റ ഒന്ന് ആദ്യം നോക്കാം. നമുക്ക് W1 അതായത് വെയിറ്റ് ഓഫ് സോൾവെന്റ് തന്നിട്ടുണ്ട് അല്ലെ. വെയിറ്റ് ഓഫ് സോൾവെന്റ് എത്രയാണ്, 75 grams ആണ്. ഡെൽറ്റ Tf തന്നിട്ടുണ്ട്, ഡെൽറ്റ Tf എത്രയാണ്, ഡെൽറ്റ Tf is equal to 1.5 kelvin തന്നിട്ടുണ്ട് അല്ലേ. ദെൻ Kf 3.9 തന്നിട്ടുണ്ട്. M2 നമുക്ക് കണ്ടുപിടിക്കാം, കാരണം നമ്മുടെ സൊല്യൂട്ടായ വിറ്റാമിൻ സി അതിന്റെ മോളിക്കുലാർ ഫോർമുല തന്നിട്ടുണ്ട്, C6H8O6 ആണ്. അത് വെച്ചിട്ട് നമുക്ക് M2 കണ്ടുപിടിക്കാൻ പറ്റും. M2 176 ആണ് കിട്ടുന്നത്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വെയിറ്റ് ഓഫ് സൊല്യൂട്ട് ആണ്, W2 ആണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഇക്വേഷൻ അറിയാം, M2 ഈസ് ഈക്വൽ ടു Kf ഇൻറ്റു W2 ഇൻറ്റു 1000 ഡിവൈഡഡ് ബൈ W1 ഇൻറ്റു ഡെൽറ്റ Tf. നമുക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്, ജസ്റ്റ് നമ്മൾ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പോൾ 176 ഈസ് ഈക്വൽ ടു 3.9 ഇൻറ്റു W2 ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, ഇൻറ്റു 1000 ഡിവൈഡഡ് ബൈ 75 ഇൻറ്റു 1.5 അല്ലേ. എത്രയാണ് കിട്ടുന്നത്, W2 ഈസ് ഈക്വൽ ടു എത്ര കിട്ടി, 5.077 grams ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ അടുത്ത കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയായ ഓസ്മോട്ടിക് പ്രഷർ. പൈ എന്ന് പറയുന്ന സിമ്പിൾ വെച്ചിട്ടാണ് നമ്മൾ ഓസ്മോട്ടിക് പ്രഷറിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നമ്മൾ അതാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഓസ്മോട്ടിക് പ്രഷർ പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വേറെ 2-3 ടേമുകളെ കുറിച്ച് അറിയണം. നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്, എന്നാലും ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താണ്. എന്താണ് ഓസ്മോസിസ്, എന്താണ് സെമി പെർമിയബിൾ മെംബ്രെയിൻ, രണ്ടും നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ ബയോളജി ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും ഓസ്മോസിസിനെ കുറിച്ച്. എന്താണ് ഓസ്മോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഇമേജിൽ കാണാൻ പറ്റും, ഒരു സൊല്യൂഷനെ പ്യുവർ സോൾവെന്റിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. എന്ത് എന്ത് വെച്ചിട്ടാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്? ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ വെച്ചിട്ടാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്, എസ് പി എം. അപ്പൊ എന്താണ് സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്നറിയാം? സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ മെംബ്രെയിൻ വിച്ച് പെർമിറ്റ് ദ പാസേജ് ഓഫ് സോൾവെന്റ് മോളിക്യൂൾ ബട്ട് നോട്ട് ഓഫ് സൊല്യൂട്ട്. അപ്പോ ഒരു മെംബ്രെയിൻ, ആ മെംബ്രെയിൻ എന്ത് ചെയ്യുന്നു, സോൾവെന്റ് മോളിക്യൂളിനെ അതിനുള്ളിലൂടെ പാസ് ചെയ്യാൻ അനുവദിക്കും, എന്നാൽ സൊല്യൂട്ടിനെ പാസ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. അല്ലെ, സോൾവെന്റ് മോളിക്യൂളിനെ മാത്രം പാസ് ചെയ്യിക്കുന്ന മെംബ്രെയിൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് പറയുന്നത്. അല്ലെ, നാച്ചുറൽ തന്നെ ഒരുപാട് സെൽ മെംബ്രെയിൻസ് പോലെയുള്ള ഒരുപാട് സെമി പെർമിയബിൾ മെംബ്രെയിൻസ് ഉണ്ട്. സിന്തറ്റിക് ആയിട്ട് സെലോഫെയിൻ ഷീറ്റ്, ഇതൊക്കെ നമുക്ക് സെമി പെർമിയബിൾ മെംബ്രെയിൻ എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റും. അപ്പോ സോൾവെന്റ് മോളിക്യൂളിന്റെ പാസേജ് അനുവദിക്കുന്ന, എന്നാൽ സൊല്യൂട്ടിനെ അതിലൂടെ പാസ് ചെയ്യാൻ അനുവദിക്കാത്ത തരം മെംബ്രെയിൻസിനെയാണ് നമ്മൾ സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് പറയുന്നത്. ഒക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉപയോഗിച്ച് നമ്മളൊരു സൊല്യൂഷനെയും പ്യുവർ സോൾവെന്റിനെയും സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇവിടെ പ്യുവർ സോൾവെന്റ് ഈ സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉള്ളിലൂടെ സൊല്യൂഷന്റെ സൈഡിലേക്ക് മൂവ് ചെയ്യും. അല്ലെ, പ്യുവർ സോൾവെന്റിന്റെ സൈഡിൽ നിന്ന് സോൾവെന്റ് മോളിക്യൂള് സൊല്യൂഷന്റെ സൈഡിലേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങുന്നു ഈ സെമി പെർമിയബിൾ മെംബ്രെയിനുള്ളിലൂടെ. അതിന് പറയുന്ന പേരാണ് ഓസ്മോസിസ്. When a solution is separated from pure solvent with a semi-permeable membrane, there is a net flow of solvent into the solution through SPM. അല്ലേ, പ്യുവർ സോൾവെന്റിന്റെ സൈഡിൽ നിന്ന് സോൾവെന്റ് മോളിക്യൂൾ എന്ത് ചെയ്യുന്നു, സൊല്യൂഷന്റെ സൈഡിലേക്ക് ഈ സെമി പെർമിയബിൾ മെംബ്രെയിനുള്ളിലൂടെ പാസ് ചെയ്യുന്നു. അതിന് പറയുന്ന പേരാണ് ഓസ്മോസിസ്. അല്ലെ, ഇപ്പൊ നമ്മൾ ഇവിടെ കോൺസെൻട്രേറ്റഡ് സൊല്യൂഷനെയും ഡൈല്യൂട്ട് സൊല്യൂഷനെയും തമ്മിൽ ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്താൽ അവിടെ എന്താ സംഭവിക്കുക? ഡൈല്യൂട്ട് സൊല്യൂഷന്റെ ഭാഗത്ത് നിന്ന്, അതായത് സൊല്യൂട്ടിന്റെ കോൺസെൻട്രേഷൻ കുറഞ്ഞ ഭാഗത്ത് നിന്ന് കോൺസെൻട്രേറ്റഡ് സൊല്യൂഷന്റെ ഭാഗത്തേക്ക്, അതായത് സൊല്യൂട്ടിന്റെ കോൺസെൻട്രേഷൻ കൂടിയ ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നു, സോൾവെന്റ് മോളിക്യൂള് മൂവ് ചെയ്യാൻ തുടങ്ങുന്നു. ഡൈല്യൂട്ട് സൊല്യൂഷന്റെ ഭാഗത്ത് നിന്ന് കോൺസെൻട്രേറ്റഡ് സൊല്യൂഷന്റെ ഭാഗത്തേക്ക് സോൾവെന്റ് മോളിക്യൂള് ഈ സെമി പെർമിയബിൾ മെംബ്രെയിനുള്ളിലൂടെ പാസ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള പ്രോസസ്സിന് പറയുന്ന പേരാണ് ഓസ്മോസിസ്. എന്താണ് ഓസ്മോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സൊല്യൂഷനെ നമ്മൾ അതിന്റെ പ്യുവർ സോൾവെന്റിൽ നിന്ന് ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്യുവർ സോൾവെന്റിന്റെ സൈഡിൽ നിന്ന് സോൾവെന്റ് മോളിക്യൂള് സൊല്യൂഷന്റെ സൈഡിലേക്ക് മൂവ് ചെയ്യുന്നു, ഈ സെമി പെർമിയബിൾ മെംബ്രെയിനുള്ളിലൂടെ മൂവ് ചെയ്യുന്നു. അതിന് പറയുന്ന പേരാണ് ഓസ്മോസിസ്. അപ്പൊ എന്താണ് ഓസ്മോസിസ് എന്നും എന്താണ് സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്നുള്ള കാര്യമൊക്കെ പഠിച്ചു. ഇനി നമുക്ക് എന്താണ് ഓസ്മോട്ടിക് പ്രഷർ എന്ന് പഠിക്കാം. എന്താണ് ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു ബീക്കറിൽ പ്യുവർ സോൾവെന്റ് എടുത്തിട്ടുണ്ട്, മറ്റൊന്നിൽ എന്താണ് സൊല്യൂഷനും. അല്ലെ, ഈ രണ്ട് സബ്സ്റ്റൻസിനെയും, അതായത് സോൾവെന്റിനെയും സൊല്യൂഷനെയും തമ്മിൽ ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉള്ളത് സൊല്യൂഷനാണ്, ഇവിടെ ഉള്ളത് സോൾവെന്റ് ആണ്. ഇതിന് രണ്ടിനെയും ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ എന്താ സംഭവിക്കുക? ഓട്ടോമാറ്റിക്കലി നമുക്കറിയാം ഓസ്മോസിസ് നടക്കും സോൾവെന്റിന്റെ സൈഡിൽ നിന്ന്, ഈ ഭാഗത്ത് നിന്ന് സോൾവെന്റ് മോളിക്യൂൾ എന്ത് ചെയ്യാൻ തുടങ്ങും, സൊല്യൂഷന്റെ ഭാഗത്തേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങും. ഇവിടെ നിന്ന് സോൾവെന്റിന്റെ സൈഡിൽ നിന്ന് സൊല്യൂഷൻ സൈഡിലേക്ക് സോൾവെന്റ് മോളിക്യൂൾ മൂവ് ചെയ്യാൻ തുടങ്ങും. അതിനെയാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഇവിടെ ഒരു പ്രഷർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെ, ഈ സൊല്യൂഷൻ സൈഡിൽ നമ്മൾ ഒരു പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒരു എക്സസ് പ്രഷർ നമ്മൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സോൾവെന്റ് മോളിക്യൂള് മൂവ് ചെയ്യുന്നതിനെ നമുക്ക് തടയാൻ പറ്റും. ഇവിടെ നിന്ന് വരുന്ന സോൾവെന്റ് മോളിക്യൂളിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തടയാൻ പറ്റും, ഇവിടെ നമ്മളൊരു പ്രഷർ അപ്ലൈ ചെയ്താൽ. അല്ലെ, അപ്പോ സൊല്യൂഷൻ സൈഡിൽ നമ്മൾ ഒരു പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സോൾവെന്റിന്റെ സൈഡിൽ നിന്ന് സോൾവെന്റ് മോളിക്യൂള് സൊല്യൂഷൻ സൈഡിലേക്ക് മൂവ് ചെയ്യുന്നതിനെ തടയാൻ പറ്റും, അല്ലെങ്കിൽ ഓസ്മോസിസിനെ തടയാൻ പറ്റും. അങ്ങനെ കൊടുക്കുന്ന പ്രഷർ എന്ന് പറയുന്ന പേരാണ് ഓസ്മോട്ടിക് പ്രഷർ. അപ്പൊ ഈ സൈഡിൽ, സൊല്യൂഷൻ സൈഡിൽ ഈ ഓസ്മോസിസിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന പ്രഷർ എന്ന് പറയുന്ന പേരാണ് ഓസ്മോട്ടിക് പ്രഷർ. അപ്പൊ എന്താണ് ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓസ്മോട്ടിക് പ്രഷർ ഈസ് ദ എക്സസ് പ്രഷർ ദാറ്റ് മസ്റ്റ് ബി സപ്ലൈഡ് ടു ദ സൊല്യൂഷൻ സൈഡ് ടു പ്രിവെന്റ് ഓസ്മോസിസ്. ഓസ്മോസിസ് പ്രിവെന്റ് ചെയ്യുന്നതിന് വേണ്ടി സൊല്യൂഷൻ സൈഡിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന പ്രഷർ എന്ന് പറയുന്ന പേരാണ് എന്ത്, ഓസ്മോട്ടിക് പ്രഷർ. എന്താണ്
സോൾവെന്റ് മോളിക്യൂൾ സോൾവെന്റിന്റെ സൈഡിൽ നിന്ന് സൊല്യൂഷൻ സൈഡിലേക്ക് വരുന്നതിനെ പ്രിവെന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഓസ്മോസിസിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി സൊല്യൂഷൻ സൈഡിൽ നമ്മൾ കൊടുക്കുന്ന എക്സസ് പ്രഷർ എന്ന് പറയുന്ന പേരാണ് ഓസ്മോട്ടിക് പ്രഷർ. എക്സാമിന് ചോദിക്കാം എന്താണ് ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓസ്മോട്ടിക് പ്രഷർ ഈസ് ദ എക്സസ് പ്രഷർ ദാറ്റ് മസ്റ്റ് ബി സപ്ലൈഡ് ടു ദ സൊല്യൂഷൻ സൈഡ് ടു പ്രിവെന്റ് ഓസ്മോസിസ്. ഓസ്മോസിസിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സൊല്യൂഷൻ സൈഡിൽ അപ്ലൈ ചെയ്യുന്ന പ്രഷറിന് പറയുന്ന പേരാണ് ഓസ്മോട്ടിക് പ്രഷർ. ഓസ്മോട്ടിക് പ്രഷറിനെ നമ്മൾ പൈ എന്നാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം ഇറ്റ്സ് എ കോളിഗേറ്റീവ് പ്രോപ്പർട്ടി, സോ പൈ ഈസ് പ്രൊപ്പോർഷണൽ ടു സി ഓർ കോൺസെൻട്രേഷൻ എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് കൊടുക്കാം പൈ ഈസ് ഈക്വൽ ടു സി ആർ ടി. പൈ ഈസ് ഈക്വൽ ടു സി ആർ ടി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സി ആർ ടി, ഇവിടെ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസെൻട്രേഷനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോ കോൺസെൻട്രേഷന് പകരം നമുക്ക് കൊടുക്കാം ആർ ഒക്കെ എന്താന്ന് നിങ്ങൾക്ക് അറിയാം. ആർ എന്ന് പറഞ്ഞാൽ ഗ്യാസ് കോൺസ്റ്റന്റ് ആണ്, ടി ടെമ്പറേച്ചർ ആണ്. കോൺസെൻട്രേഷൻ നമുക്ക് കൊടുക്കാം എൻ ടു ബൈ വി എന്ന് കൊടുക്കാം. എൻ ടു എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് മോൾസ് ഡിസോൾവ്ഡ്, വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വോളിയം ഓഫ് സൊല്യൂഷൻ. എൻ ടു ബൈ വി കോൺസെൻട്രേഷന് പകരം നമ്പർ ഓഫ് മോൾസ് ഡിസോൾവ്ഡ് പെർ ലിറ്റർ ഓഫ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, എന്താണ് മൊളാരിറ്റി അല്ലെ. മൊളാലിറ്റി അല്ല, മൊളാരിറ്റി അല്ലെ. അപ്പോ നമുക്ക് വേണമെങ്കിൽ ഈ എൻ ടു ബൈ വി അല്ലെങ്കിൽ സിക്ക് പകരം നമുക്ക് എം എന്ന് കൊടുക്കാം, ക്യാപിറ്റൽ ലെറ്റർ എം, മൊളാരിറ്റി. അപ്പൊ എന്ത് വരും, പൈ ഈസ് ഈക്വൽ ടു എം ആർ ടി എന്ന് വരും അല്ലെ. പൈ ഈസ് ഈക്വൽ ടു എം ആർ ടി, മൊളാരിറ്റി ഇൻറ്റു ആർ ടി എന്ന് വരും. നമുക്ക് മൊളാരിറ്റിയുടെ മൊളാരിറ്റിക്ക് പകരം എൻ ടു ബൈ വി എന്ന് കൊടുക്കാം. നമ്പർ ഓഫ് മോൾസ് ഡിസോൾവ് പെർ ലിറ്റർ ഓഫ് സൊല്യൂഷൻ അല്ലെങ്കിൽ വോളിയം ഓഫ് സൊല്യൂഷൻ വി എന്ന് കൊടുക്കാം. അപ്പൊ പൈ ഈസ് ഈക്വൽ ടു എൻ ടു ആർ ടി ബൈ വി, ഇക്വേഷൻ അങ്ങനെ വന്നു. ഓക്കെ, എൻ ടു ആർ ടി ബൈ വി. ഇനി എന്നിന് പകരം നമുക്ക് ഡബ്ല്യു ടു ഗ്രാം ഓഫ് സൊല്യൂട്ട് വിത്ത് മോളിക്കുലാർ മാസ് എം ടു ആണ് ഇവിടെ ഉള്ളതെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും, എൻ ടുവിന് പകരം അല്ലെങ്കിൽ നമ്പർ ഓഫ് മോൾസിന് പകരം ഡബ്ല്യു ടു ബൈ എം ടു എന്ന് കൊടുക്കാം. കൊടുത്തൂടെ, N2 is equal to W2 by M2 എന്ന ഇക്വേഷനിലേക്ക് കൊടുത്താൽ എങ്ങനെ വരും, പൈ ഇസ് ഈക്വൽ ടു W2 by M2 into RT by V എന്ന് വരും അല്ലെ. W2 by M2 into RT by V. ഇതിൽ നിന്ന് നമുക്ക് സൊല്യൂട്ടിന്റെ മോളിക്കുലാർ മാസ് കണ്ടുപിടിച്ചൂടെ, എം ടു കണ്ടുപിടിക്കാം. എങ്ങനെയാണ്, എം ടു ഈസ് ഈക്വൽ ടു ഡബ്ല്യു ടു ഇൻറ്റു ആർ ടി ബൈ പൈ വി. ജസ്റ്റ് ഇക്വേഷനെ നമ്മളൊന്ന് റീഅറേഞ്ച് ചെയ്തു. ഓക്കെ, അപ്പൊ എം ടു ഇസ് ഈക്വൽ ടു ഡബ്ല്യു ടു ഇൻറ്റു ആർ ടി ബൈ പൈ വി എന്ന് വന്നു. അപ്പൊ നമ്മുടെ നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസും ഉപയോഗിച്ച് എങ്ങനെയാണ് സൊല്യൂട്ടിന്റെ മോളിക്കുലാർ മാസ് അല്ലെങ്കിൽ എം ടു എങ്ങനെയാണ് കാണുന്നതെന്ന് നമ്മൾ പഠിച്ചു അല്ലോ. ഇനി നമുക്ക് ഓസ്മോട്ടിക് പ്രഷറിന്റെ അഡ്വാൻറ്റേജസിനെ കുറിച്ച് പറയാം. ഓസ്മോട്ടിക് പ്രഷർ മെഷർമെന്റിന്റെ, ഇപ്പൊ നമ്മൾ നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ആണ് പഠിച്ചത്. ഈ നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസിൽ ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറയുന്ന കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഉപയോഗിച്ച് മോളിക്കുലാർ മാസ് കാണുമ്പോൾ ആ മെത്തേഡിന് മറ്റുള്ള മൂന്ന് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസിന്, അതായത് റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ, എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ്, ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ്, ഈ മൂന്ന് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ഉപയോഗിച്ചും മോളിക്കുലാർ മാസ് കാണുന്നതിനേക്കാളും വേറെ എന്തെങ്കിലും അഡ്വാൻറ്റേജസ് ഉണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കേസ് അല്ലെങ്കിൽ ഒന്നാമത്തെ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും, ഓസ്മോട്ടിക് പ്രഷർ മെഷർമെന്റ് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ കണ്ടക്ട് ചെയ്യാൻ പറ്റും. ശരിയല്ലേ, റൂം ടെമ്പറേച്ചറിൽ തന്നെ നമുക്ക് ആ എക്സ്പെരിമെന്റ് നടത്താൻ പറ്റും. എന്നാൽ എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് പറ്റുമോ? ഇല്ല. അവിടെ നമ്മൾ ടെമ്പറേച്ചർ എന്ത് ചെയ്യണം, അപ്പോൾ നമ്മൾ അവിടെ സബ്സ്റ്റൻസിനെ ബോയിൽ ചെയ്യണം അല്ലേ, ടെമ്പറേച്ചർ കൂട്ടണം. ഇനി ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ് ആണെങ്കിൽ നമ്മൾ ടെമ്പറേച്ചർ കുറയ്ക്കണം. അപ്പൊ അവിടെ ഒന്നും നമുക്ക് റൂം ടെമ്പറേച്ചറിൽ മെഷർമെന്റ് നടത്താൻ കഴിയില്ല. എന്നാൽ ഓസ്മോട്ടിക് പ്രഷറിന്റെ കേസിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓസ്മോട്ടിക് പ്രഷർ മെഷർമെന്റ് ക്യാൻ ബി ഡൺ അറ്റ് റൂം ടെമ്പറേച്ചർ. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണത് അല്ലെ. നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ ആ എക്സ്പെരിമെന്റ് അല്ലെങ്കിൽ ആ മെഷർമെന്റ് നടത്താൻ പറ്റും. പിന്നെ രണ്ടാമത്തെ അഡ്വാൻറ്റേജ് ആയിട്ട് പറയാനുള്ളത്, ഇവിടെ മൊളാലിറ്റി ആണ് ഉപയോഗിക്കുന്നത്. ബാക്കി എല്ലായിടത്തും നമ്മൾ ഏത് കോൺസെൻട്രേഷൻ ടേം ആണ് ഉപയോഗിച്ചത്? മൊളാലിറ്റി, സ്മോൾ ലെറ്റർ എം ആണ് ഉപയോഗിച്ചത്, മൊളാലിറ്റി ആണ് ഉപയോഗിച്ചത്. എന്നാൽ ഓസ്മോട്ടിക് പ്രഷർ മെഷർമെന്റിൽ നമ്മൾ മൊളാലിറ്റി ആണ് ഉപയോഗിക്കുന്നത്. നമ്പർ ഓഫ് മോൾസ് ഡിസോൾവ്ഡ് പെർ ലിറ്റർ ഓഫ് സൊല്യൂഷൻ ആണ് എടുക്കുന്നത്. മറ്റിടത്തൊക്കെ നമ്പർ ഓഫ് മോൾസ് ഓഫ് സൊല്യൂ ഡിസോൾവ് എന്താണ് ഇൻ കിലോഗ്രാം ഓഫ് സോൾവെന്റ് അതാണ് എടുത്തിരുന്നത്.
അപ്പൊ മൊളാലിറ്റിയാണ് നമ്മൾ നേരത്തെ ഒക്കെ ഉപയോഗിച്ചത്. എന്നാൽ ഓസ്മോട്ടിക് പ്രഷർ മെഷർമെന്റിൽ മൊളാലിറ്റിയാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമുള്ള ഒരു കോൺസെൻട്രേഷൻ ടേമാണ് മൊളാലിറ്റി. ഓക്കെ, അപ്പൊ കുറച്ചുകൂടെ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമുള്ള മൊളാലിറ്റി എന്ന ടേമാണ് ഇവിടെ മൊളാലിറ്റിക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നത് എന്നത് ഇതിന്റെ വേറൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അടുത്തത് അതിന്റെ അഡ്വാൻറ്റേജ് ആയിട്ട് പറയാനുള്ളത്, ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ഓസ്മോട്ടിക് പ്രഷർ ഈസ് ലാർജ് ഈവൺ ഫോർ വെരി ഡൈല്യൂട്ട് സൊല്യൂഷൻ. അല്ലെ, നമ്മൾ എലിവേഷൻ ബോയിലിംഗ് പോയിന്റും ഡിപ്രഷൻ ഫ്രീസിംഗ് പോയിന്റും ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ഡെൽറ്റ ടി എഫും ഡെൽറ്റ ടി ബി ഒക്കെ വളരെ ചെറിയ വാല്യൂ ആയിരുന്നു. അപ്പോൾ ഡൈല്യൂട്ട് സൊല്യൂഷൻ ആയി വളരെ ഡൈല്യൂട്ട് സൊല്യൂഷൻ ആകുമ്പോൾ ആ വാല്യൂ വളരെ വളരെ ചെറിയ വാല്യൂ ആയിട്ടായിരിക്കും വരിക. എന്നാൽ ഓസ്മോട്ടിക് പ്രഷർ മെഷർമെന്റിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓസ്മോട്ടിക് പ്രഷർ എപ്പോഴും അതിന്റെ മാഗ്നിറ്റ്യൂഡ് കുറച്ചുകൂടെ മെഷർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് വലിയ വാല്യൂ ആയിരിക്കും അതിനുണ്ടാവുക. അതുപോലെ തന്നെ ബയോ മോളിക്യൂൾസിന്റെ കേസിൽ അല്ലേ, ദിസ് മെത്തേഡ് ക്യാൻ ബി യൂസ്ഡ് ഫോർ ദ ഡിറ്റർമിനേഷൻ ഓഫ് മോളിക്കുലാർ മാസ് ഓഫ് ബയോ മോളിക്യൂൾസ്. പ്രോട്ടീൻ പോലെയുള്ള ബയോ മോളിക്യൂൾസിന്റെ കേസിൽ അവിടെ മോളിക്കുലാർ മാസ് വളരെ കൂടുതലായിരിക്കും. എം ടു അല്ലേ, പ്രോട്ടീൻ്റെ മോളിക്കുലാർ മാസ് വളരെ കൂടുതലായിരിക്കും, 50,000 സംതിങ് ഒക്കെ വരും അല്ലെ. അപ്പൊ അത്രയും വലിയ മോളിക്കുലാർ മാസ് വരുമ്പോ എം ടുവിന്റെ വാല്യൂ വളരെ കൂടിക്കഴിഞ്ഞാൽ ഡെൽറ്റ ടി എഫ് ഡെൽറ്റ ടി ബി പോലെയുള്ള കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ഒക്കെ വളരെ വളരെ ചെറിയ വാല്യൂ ആയിരിക്കും, നമുക്ക് മെഷർ ചെയ്യാൻ കഴിയില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കേസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഏതാണ്? ഓസ്മോട്ടിക് പ്രഷറാണ്. അതുപോലെ ബയോ മോളിക്യൂൾസിന്റെ കേസിൽ ടെമ്പറേച്ചർ കൂട്ടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്തു പോകും? ഈ ബയോ മോളിക്യൂൾസ് ഹൈ ടെമ്പറേച്ചറിൽ സ്റ്റേബിൾ ആയിരിക്കില്ല. അപ്പൊ ടെമ്പറേച്ചർ കൂടിയ അവസ്ഥയിൽ അതിന്റെ മോളിക്കുലാർ മാസ് നമുക്ക് മെഷർ ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഓസ്മോട്ടിക് പ്രഷർ മെഷർമെന്റ് നമ്മൾ നടത്തുന്നത് റൂം ടെമ്പറേച്ചറിലായതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പൊ ബയോ മോളിക്യൂൾസ് പോലെയുള്ള മോളിക്കുലാർ മാസ് കൂടിയ സൊല്യൂട്ടിന്റെ ഒക്കെ മോളിക്കുലാർ മാസ് മെഷർ ചെയ്യാൻ നമുക്ക് കുറച്ചുകൂടെ നല്ല മെത്തേഡ് എന്താണ്? ഓസ്മോട്ടിക് പ്രഷർ മെഷർമെന്റ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് അതിന്റെ അഡ്വാൻറ്റേജസ് പറയാനുള്ളത്. നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ മെഷർമെന്റ് നടത്താൻ പറ്റും, കുറച്ചുകൂടെ എളുപ്പമുള്ള കോൺസെൻട്രേഷൻ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമുള്ള കോൺസെൻട്രേഷൻ ടേമായ മൊളാരിറ്റിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മാഗ്നിറ്റ്യൂഡ് ഓഫ് ഓസ്മോട്ടിക് പ്രഷർ എന്താണ്, കുറച്ചുകൂടെ വലുതാണ് മറ്റുള്ള ക്വാളിറ്റേറ്റീവ് പ്രോപ്പർട്ടീസിനെ കമ്പയർ ചെയ്യുമ്പോൾ. മെഷർ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമുള്ള വാല്യൂ, കുറച്ചുകൂടെ നല്ല വാല്യൂ ആയിരിക്കും. മറ്റതൊക്കെ വളരെ ചെറിയ വാല്യൂ ആണ്, നമുക്ക് മെഷർ ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും അല്ലെ. അതുപോലെ ഹൈ ടെമ്പറേച്ചറിൽ അൺസ്റ്റേബിൾ ആയ ചില ബയോ മോളിക്യൂൾസിന്റെയും ഹൈ മോളിക്കുലാർ മാസ് ഉള്ള സബ്സ്റ്റൻസിന്റെ ഒക്കെ മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കാൻ കുറച്ചുകൂടെ എളുപ്പമുള്ള കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഓസ്മോട്ടിക് പ്രഷർ മെഷർമെന്റ് ആണ്. ഓക്കെ, പിന്നെ അതുപോലെ ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഐസോടോണിക് സൊല്യൂഷൻ, ഹൈപ്പർടോണിക് സൊല്യൂഷൻ ആൻഡ് ഹൈപ്പോടോണിക് സൊല്യൂഷൻ. എന്താണ് ഈ ടേമുകളൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന്? ഐസോടോണിക് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സൊല്യൂഷൻ എടുത്തു, സൊല്യൂഷൻ എയും സൊല്യൂഷൻ ബിയും, രണ്ടിന്റെയും ഓസ്മോട്ടിക് പ്രഷർ സെയിം ആണെങ്കിൽ, ഇഫ് ഓസ്മോട്ടിക് പ്രഷർ ഓഫ് ടു സൊല്യൂഷൻസ് ആർ സെയിം, ദെൻ ഇറ്റ് ഈസ് കോൾഡ് ഐസോടോണിക് സൊല്യൂഷൻ. അല്ലെ, ടു സൊല്യൂഷൻ ഹാവിംഗ് സെയിം ഓസ്മോട്ടിക് പ്രഷർ അറ്റ് എ ഗിവൺ ടെമ്പറേച്ചർ ആർ കോൾഡ് ഐസോടോണിക് സൊല്യൂഷൻ. രണ്ട് സൊല്യൂഷന്റെയും ഓസ്മോട്ടിക് പ്രഷർ സെയിം ആണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? അതിന് ഐസോടോണിക് സൊല്യൂഷൻ എന്ന് പറയാൻ പറ്റും. അങ്ങനെയുള്ള ഐസോടോണിക് സൊല്യൂഷനെ നമ്മൾ സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്താൽ അവിടെ എന്ത് നടക്കില്ല? ഓസ്മോസിസ് നടക്കില്ല, കാരണം രണ്ടിന്റെയും ഓസ്മോട്ടിക് പ്രഷർ സെയിം ആണ്. എന്നാൽ എന്താണ് ഹൈപ്പോടോണിക് സൊല്യൂഷൻ ഹൈപ്പർടോണിക് സൊല്യൂഷനും? ഹൈപ്പർടോണിക് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊല്യൂഷൻ ഹാവിംഗ് ഹയർ ഓസ്മോട്ടിക് പ്രഷർ ദാൻ അനദർ. അല്ലെ, സൊല്യൂഷൻ രണ്ടാമത്തെ സൊല്യൂഷനെക്കാളും ഓസ്മോട്ടിക് പ്രഷർ കൂടുതലാണെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള സൊല്യൂഷന് പറയുന്ന പേരാണ് ഹൈപ്പർടോണിക് സൊല്യൂഷൻ. ഓക്കെ, ഹൈപ്പർടോണിക് സൊല്യൂഷൻ ആവുമ്പോൾ എന്താണ് അവിടെ ഓസ്മോസിസ് നടക്കും അല്ലെ. അതുപോലെ ഹൈപ്പോടോണിക് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈപ്പോടോണിക് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ സൊല്യൂഷൻ ഹാവിംഗ് ലോവർ ഓസ്മോട്ടിക് പ്രഷർ ദാൻ ദ അനദർ. അല്ലെ, രണ്ട് എ ബി എന്നീ രണ്ട് സൊല്യൂഷൻസ് എടുത്തു, അതിൽ എക്ക് ബി യെക്കാളും ഓസ്മോട്ടിക് പ്രഷർ കുറവാണെങ്കിൽ നമ്മൾ അതിനെ എന്ത് പറയും? ഹൈപ്പർടോണിക് സൊല്യൂഷൻ എന്ന് പറയും. കുറവാണെങ്കിൽ നമ്മൾ അതിനെ ഹൈപ്പോടോണിക് സൊല്യൂഷൻ എന്ന് പറയും, കമ്പയർ ടു ദ സെക്കൻഡ് വൺ അല്ലെ. അപ്പൊ എന്താണ് ഐസോടോണിക് എന്ന് പറഞ്ഞു? ഓസ്മോട്ടിക് പ്രഷർ സെയിം ആവുകയാണെങ്കിൽ ഐസോടോണിക് ആണ്. ഹൈപ്പർടോണിക് എന്ന് പറഞ്ഞാൽ രണ്ടിന്റെയും ഒന്നിന്റെ ഓസ്മോട്ടിക് പ്രഷർ രണ്ടാമത്തതിനേക്കാളും കൂടുതലാണെങ്കിൽ. ഹൈപ്പോടോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തതിന്റെ ഓസ്മോട്ടിക് പ്രഷർ സെക്കൻഡ് വണ്ണിനേക്കാളും കുറവാണെങ്കിൽ.
അതിന് നമ്മൾ ഹൈപ്പോട്ടോണിക് സൊല്യൂഷൻസ് എന്ന് പറയും. ഇനി ഇവിടെ നിങ്ങൾക്ക് എക്സാമിന് വരാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് 0.9% സൊല്യൂഷൻ ഓഫ് സോഡിയം ക്ലോറൈഡ്. 0.9% സൊല്യൂഷൻ ഓഫ് സോഡിയം ക്ലോറൈഡ് ഈസ് യൂസ്ഡ് ഫോർ ഇഞ്ചക്ഷൻ പേർപ്പസ്, അല്ലെങ്കിൽ ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ഇൻട്രാവീനസ് ഇഞ്ചക്ഷൻ, വൈ എന്ന് ചോദിക്കും. 0.9% സോഡിയം ക്ലോറൈഡ് സൊല്യൂഷൻ ഇഞ്ചക്ഷൻ പേർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു, എന്താണ് കാരണം? ഈ 0.9% സോഡിയം ക്ലോറൈഡ് സൊല്യൂഷന്റെ പ്രത്യേകത, വിച്ച് ഈസ് ഐസോടോണിക് വിത്ത് ഹ്യൂമൻ ബ്ലഡ്, നമ്മുടെ ബ്ലഡിന്റെ ഓസ്മോട്ടിക് പ്രഷറും 0.9% സോഡിയം ക്ലോറൈഡിന്റെ ഓസ്മോട്ടിക് പ്രഷറും സെയിം ആണ്. ഓക്കെ, അപ്പോ അതുകൊണ്ട് തന്നെ ഇഞ്ചക്ഷന് വേണ്ടിയിട്ട്, ഇഞ്ചക്ഷൻ പർപ്പസിന് വേണ്ടിയിട്ട് 0.9% സോഡിയം ക്ലോറൈഡ് സൊല്യൂഷൻ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോ രണ്ടിന്റെയും ഓസ്മോട്ടിക് പ്രഷർ സെയിം ആയതുകൊണ്ട് അവിടെ എന്ത് നടക്കില്ല, ഓസ്മോസിസ് നടക്കാനുള്ള ചാൻസ് ഇല്ല. എന്നാൽ നമ്മൾ അതിനേക്കാളും, നമ്മുടെ ബ്ലഡിനേക്കാളും ഓസ്മോട്ടിക് പ്രഷർ കൂടിയ ഒരു സൊല്യൂഷൻ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ 0.9% കൂടുതൽ കോൺസെൻട്രേഷൻ ഉള്ള സോഡിയം ക്ലോറൈഡ് സൊല്യൂഷൻ ഉപയോഗിച്ചാൽ എന്താ സംഭവിക്കുക? അവിടെ ഓസ്മോസിസ് നടക്കും. അതായത് ഇവിടെ നമുക്കറിയാം ഈ ബ്ലഡ് സെല്ലിന്റെ മെംബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെമി പെർമിയബിൾ മെംബ്രെയിൻ ആണ്. അപ്പോ ഈ ബ്ലഡ് സെല്ലിന്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യുന്നു, വാട്ടർ മോളിക്യൂൾസ് പുറത്തേക്ക് പോകും. അത് ബ്ലഡ് സെൽസ് എന്ത് ചെയ്യാൻ, ഷ്രിങ്ക് ചെയ്യാൻ കാരണമാകും. ബ്ലഡ് സെൽസിന് ഡാമേജ് വരും, അതിനുള്ളിൽ നിന്ന് വാട്ടർ മോളിക്യൂൾസ് കംപ്ലീറ്റ് പുറത്തേക്ക് പോകും, അത് ബ്ലഡ് സെൽസ് ഷ്രിങ്ക് ചെയ്യാൻ കാരണമാകും. ഇനി നമ്മൾ അതിനേക്കാളും കോൺസെൻട്രേഷൻ കുറഞ്ഞ, 0.9% കോൺസെൻട്രേഷൻ കുറഞ്ഞ സൊല്യൂഷൻ ഇഞ്ചക്ഷൻ പർപ്പസിന് ഉപയോഗിച്ചാലോ, ഹൈപ്പോട്ടോണിക് സൊല്യൂഷൻ ആണ് ഉപയോഗിക്കുന്നതെങ്കിലോ എന്താ സംഭവിക്കുക? അവിടെയും ഓസ്മോസിസ് നടക്കും. പുറത്തു നിന്ന് വാട്ടർ മോളിക്യൂൾസ് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ സൊല്യൂഷനിൽ നിന്ന് വാട്ടർ മോളിക്യൂൾ എന്ത് ചെയ്യുന്നു, ബ്ലഡ് സെൽസിനുള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ തുടങ്ങും അല്ലെ. അപ്പോൾ അത് ബ്ലഡ് സെൽസ് ബൾജ് ചെയ്യാൻ കാരണമാകും. അപ്പോൾ ഹൈപ്പർടോണിക്കോ അല്ലെങ്കിൽ ഹൈപ്പോട്ടോണിക് സൊല്യൂഷനോ, അല്ലെങ്കിൽ 0.9% കോൺസെൻട്രേഷനേക്കാളും കൂടിയതോ അല്ലെങ്കിൽ കുറഞ്ഞതോ ആയ സൊല്യൂഷൻ നമ്മൾ ഇഞ്ചക്ഷൻ പർപ്പസിന് ഉപയോഗിച്ചാൽ അത് ബ്ലഡ് സെൽസ് ഡാമേജ് ആവാൻ കാരണമാകും. അതുകൊണ്ട് ബ്ലഡിന്റെ അതേ ഓസ്മോട്ടിക് പ്രഷർ വരുന്ന, അതിന് ഐസോടോണിക് ആയ 0.9% സോഡിയം ക്ലോറൈഡ് സൊല്യൂഷനാണ് നമ്മൾ ഇഞ്ചക്ഷൻ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി ലാസ്റ്റ് ടോപ്പിക്കാണ് റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. എന്താണ് റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ ഇവിടെ കണ്ടു, ഇവിടെ ഒരു വെസലിൽ ഇവിടെ പ്യുവർ സോൾവെന്റിനെയും ഇവിടെ സൊല്യൂഷനെയും, ഇവിടെ ഫ്രഷ് വാട്ടർ ആണ് എടുത്ത്, പ്യുവർ വാട്ടർ ആണ് എടുത്തിരിക്കുന്നത്, ഇവിടെ സോൾട്ട് വാട്ടർ അല്ലെങ്കിൽ സൊല്യൂഷൻ ആണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് സംഭവിക്കുക? നമുക്കറിയാം ഇവിടെ ഓസ്മോസിസ് നടക്കും. ഈ സോൾവെന്റിന്റെ ഭാഗത്ത് നിന്ന് സോൾവെന്റ് മോളിക്യൂള് സൊല്യൂഷന്റെ ഭാഗത്തേക്ക് മൂവ് ചെയ്യും അല്ലെ. അപ്പൊ അതിന് പറയുന്ന പേരാണ് ഓസ്മോസിസ്. ഈ ഓസ്മോസിസ് തടയാൻ വേണ്ടി നമ്മൾ ഇവിടെ കൊടുക്കുന്ന പ്രഷറിന് പറയുന്ന പേരാണ് ഓസ്മോട്ടിക് പ്രഷർ എന്ന്. എന്നാൽ നമ്മൾ ഇവിടെ കൊടുക്കുന്ന പ്രഷർ ഓസ്മോട്ടിക് പ്രഷറിനേക്കാളും കൂടുതലായി കഴിഞ്ഞാൽ, ഇവിടെ സൊല്യൂഷൻ സൈഡിൽ നമ്മൾ കൊടുക്കുന്ന പ്രഷർ ഓസ്മോട്ടിക് പ്രഷറിനേക്കാളും കൂടുതലായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നേരെ ഓപ്പോസിറ്റ് എഫക്റ്റ് ആണ് ഉണ്ടാവുക. ഇവിടെ നിന്ന് വാട്ടർ മോളിക്യൂൾ ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നത് തടയുന്നതിന് പകരം എന്താ സംഭവിക്കുക? ഈ സൊല്യൂഷനിലുള്ള വാട്ടർ മോളിക്യൂൾസ് അല്ലെങ്കിൽ സൊല്യൂഷനിലുള്ള സോൾവെന്റ് മോളിക്യൂൾസ് എന്ത് ചെയ്യുന്നു, ഈ പ്യുവർ സോൾവെന്റിന്റെ സൈഡിലേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങും. എന്താണ് ഇപ്പൊ പറഞ്ഞത്? നമ്മള് സൊല്യൂഷൻ സൈഡിൽ അപ്ലൈ ചെയ്യുന്ന പ്രഷർ ഓസ്മോട്ടിക് പ്രഷറിനേക്കാളും കൂടുതലായി കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ എക്സസ് പ്രഷർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സൊല്യൂഷൻ സൈഡിലുള്ള സോൾവെന്റ് മോളിക്യൂള് ഈ സെമി പെർമിയബിൾ മെംബ്രെയിൻ്റെ ഉള്ളിലൂടെ എന്ത് ചെയ്യുന്നു, സോൾവെന്റിന്റെ സൈഡിലേക്ക് മൂവ് ചെയ്യുന്നു. അതായത് ഓസ്മോസിസിന്റെ നേരെ റിവേഴ്സ്. ഓസ്മോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോൾവെന്റിന്റെ സൈഡിൽ നിന്ന് സൊല്യൂഷൻ സൈഡിലേക്കായിരുന്നു, അതിന് നേരെ റിവേഴ്സ് ആയിട്ടാണ് നടക്കുക. അതായത് സൊല്യൂഷൻ സൈഡിൽ നിന്ന് സോൾവെന്റിന്റെ സൈഡിലേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങും. എപ്പോ? നമ്മൾ അപ്ലൈ ചെയ്യുന്ന പ്രഷർ ഓസ്മോട്ടിക് പ്രഷറിനേക്കാളും കൂടുതലായി കഴിഞ്ഞാൽ. അങ്ങനെയുള്ള പ്രോസസ്സിന് പറയുന്ന പേരാണ് റിവേഴ്സ് ഓസ്മോസിസ്. അപ്പൊ എന്താണ് റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇഫ് ദ പ്രഷർ അപ്ലൈഡ് ഓൺ ദ സൊല്യൂഷൻ ഈസ് ഗ്രേറ്റർ ദാൻ ദ ഓസ്മോട്ടിക് പ്രഷർ, ദ സോൾവെന്റ് സ്റ്റാർട്സ് പാസിംഗ് ഫ്രം സൊല്യൂഷൻ ഇൻ ടു ദ സോൾവെന്റ്. ദിസ് പ്രോസസ് ഈസ് നോൺ ആസ് റിവേഴ്സ് ഓസ്മോസിസ്. അപ്പൊ റിവേഴ്സ് ഓസ്മോസിസിന്റെ അപ്ലിക്കേഷൻ എന്താണ്? നമുക്ക് സോൾട്ട് വാട്ടറിൽ നിന്ന് ഫ്രഷ് വാട്ടർ
ഫോം ചെയ്യാൻ അല്ലെങ്കിൽ കടൽ വെള്ളത്തിൽ നിന്ന് ഡ്രിങ്കിങ് വാട്ടർ ഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പ്രോസസ് ഉപയോഗിക്കാൻ പറ്റും. കാരണം എങ്ങനെയാണ്, നമ്മൾ ഈ ഭാഗത്ത് ഉപ്പുവെള്ളമാണ് എടുത്തിരിക്കുന്നത്, ഇവിടെ പ്യുവർ വാട്ടർ എടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ എക്സസ് പ്രഷർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ഇവിടെയുള്ള പ്യുവർ വാട്ടർ എന്ത് ചെയ്യുന്നു, ഈ സെമി പെർമിയബിൾ മെംബ്രെയിൻ്റെ ഉള്ളിലൂടെ എന്ത് ചെയ്യുന്നു, ഈ ഭാഗത്തേക്ക് മൂവ് ചെയ്യും. അപ്പൊ നമുക്ക് ഇവിടെയുള്ള ഈ സോൾട്ട് വാട്ടറിൽ നിന്ന് പ്യുവർ വാട്ടറിന് വേർതിരിച്ചെടുക്കാൻ പറ്റും. Appa, reverse osmosis can be used for desalination of sea water for getting drinking water. Appa, reverse osmosis in the application item namukku parayan pattum sea water il ninnu drinking water prepare cheyyunnathine vendiyitte reverse osmosis upayogikkam. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ സൊല്യൂഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ. ഇനി ഓസ്മോട്ടിക് പ്രഷർ വെച്ചിട്ട് നമുക്ക് ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറയുന്ന കോളിഗേറ്റീവ് പ്രോപ്പർട്ടി വെച്ച് നമുക്ക് മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കാം. അടുത്തതായിട്ട് നമുക്ക് ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറയുന്ന കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു പ്രോബ്ലം ചെയ്യാൻ പറ്റാന്ന് നോക്കാം. അതായത് എങ്ങനെയാണ് നമ്മൾ സൊല്യൂട്ടിന്റെ മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ, 1 liter of an aqueous solution of a protein contain 10 gram of the protein. The osmotic pressure of such a solution at 300 Kelvin is found to be 2 × 10⁻³ atmosphere. Calculate the molecular mass of protein. എന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ഡാറ്റ എന്തൊക്കെയാണെന്ന് നോക്കാം. W2 തന്നിട്ടുണ്ട്, W2 10 gram ആണ് അല്ലെ. വെയിറ്റ് ഓഫ് സൊല്യൂട്ട് 10 gram, വോളിയം 1 liter, ടെമ്പറേച്ചർ 300 കെൽവിൻ, ഓസ്മോട്ടിക് പ്രഷർ തന്നിട്ടുണ്ട് പൈ 2 × 10⁻³ atm അല്ലെ. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് M2 ആണ്, മോളിക്കുലാർ മാസ് ഓഫ് സൊല്യൂട്ട് ആണ് കണ്ടുപിടിക്കേണ്ടത്. R യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റ് 0.082 ലിറ്റർ അറ്റ്മോസ്ഫിയർ ആണ് തന്നിരിക്കുന്നത്. അപ്പൊ M2ന്റെ ഇക്വേഷൻ M2 is equal to W2 RT by pi V. നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആ ഇക്വേഷനിലേക്ക് ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനേ ഉള്ളൂ. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10 × 0.082 × 300 / 2 × 10⁻³ ആണ് കൊടുക്കുന്ന സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് M2ന്റെ വാല്യൂ കിട്ടും. M2ന്റെ വാല്യൂ about 1,23,000 ആണ് കിട്ടുന്നത്. ഒരു ബയോമോളിക്യൂളാണ്, പ്രോട്ടീൻ ആണ്. അപ്പോൾ മോളിക്കുലാർ മാസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇത്രയും വലിയ ഒരു വാല്യൂ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓസ്മോട്ടിക് പ്രഷർ മെഷർമെൻറ്റ് ഉപയോഗിച്ചിട്ട് മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ അതിൻ്റെ അഡ്വാൻറ്റേജസ് പഠിച്ചു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും M2 വളരെ വലിയൊരു വാല്യൂ ആണ്. അതായത് ബയോമോളിക്യൂൾസിൻ്റെയൊക്കെ വളരെ വലിയ മാക്രോ മോളിക്യൂൾസിൻ്റെയൊക്കെ മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കുന്നതിന് ഏറ്റവും നല്ല മെത്തേഡ് ഓസ്മോട്ടിക് പ്രഷർ മെഷർമെൻ്റ് ആണെന്ന് നമ്മൾ പഠിച്ചു. കാരണം ഹൈ ടെമ്പറേച്ചറിൽ ഇങ്ങനെയുള്ള ചില മോളിക്യൂൾസ് അൺസ്റ്റേബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് എലിവേഷനിങ് ബോയിലിംഗ് പോയിന്റ് പോലെയുള്ള കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരുന്നു അല്ലേ. അപ്പൊ ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ 4 കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസും ഈ 4 കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ഉപയോഗിച്ച് എങ്ങനെയാണ് നമുക്ക് മോളിക്കുലാർ മാസ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ പഠിക്കുക. അതിൽ നിന്ന് പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഉപയോഗിച്ചിട്ടുള്ള പ്രോബ്ലം ചെയ്യാൻ ഉള്ള ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ.